നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. നാം സാധാരണ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് വിട്ടുമാറാത്ത ചുമ. ചുമ എന്നാൽ എന്താണ്? ചുമ കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളും വിട്ടുമാറാത്ത ചുമയ്ക്കുള്ള കാരണങ്ങളും അതിനുള്ള പരിഹാരങ്ങളും എല്ലാം ഇന്നത്തെ ഡോക്ടർ ലൈവിലൂടെ. ഇതേക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കുന്നത് ഡോക്ടർ ജോർജ് മോത്തി ജസ്റ്റിൻ, കൺസൾട്ടന്റ് പൾമനോളജിസ്റ്റ്, മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ, കൊച്ചി. നമസ്കാരം ഡോക്ടർ. ഡോക്ടർ, ഈ ചുമ നമ്മൾ സാധാരണയായിട്ട് കണ്ടുവരുന്നത് കൊച്ചുകുട്ടികളിലായാലും പ്രായമായവരിലൊക്കെ കാണുന്ന ഒരു സംഭവമാണ്. ചുമ യഥാർത്ഥത്തിൽ എന്താണ് ഒന്ന് പറയാമോ? ചുമ എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരം അല്ലെങ്കിൽ നമ്മുടെ ശ്വാസനാളിയിലോ അല്ലെങ്കിൽ ശ്വാസകോശത്തിലോ പുറമേ നിന്നും മറ്റ് പൊടിപടലങ്ങൾ അല്ലെങ്കിൽ അണുക്കൾ, ബാക്ടീരിയ, വൈറസ് ഇവയിൽ നിന്നുമൊക്കെ നമ്മുടെ ശരീരത്തെ അല്ലെങ്കിൽ ശ്വാസകോശത്തെ സംരക്ഷിക്കാനുള്ള ഒരു പ്രൊട്ടക്റ്റീവ് റിഫ്ലെക്സ് ആണ്. അത് ഇതുപോലെ എന്തെങ്കിലും ഇറിറ്റേഷൻ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് ചുമച്ചതിനെ പുറന്തള്ളുക എന്നുള്ളത് ഒരു ബേസിക് റിഫ്ലെക്സ് ആണ്. ചുമ ഇല്ല എന്നുണ്ടെങ്കിൽ പലപ്പോഴും അങ്ങനെയുള്ള ആൾക്കാരിൽ ന്യൂമോണിയ അല്ലെങ്കിൽ അണുബാധ അല്ലെങ്കിൽ ബ്രോങ്കൈറ്റിസ് ഒക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഡോക്ടർ, ശരിക്കും പറഞ്ഞാൽ എല്ലാ ചുമയും നമുക്ക് അസുഖമായിട്ട് കാണാൻ കഴിയില്ല അല്ലേ? ഇതൊരു പ്രൊട്ടക്റ്റീവ് റിഫ്ലെക്സ് ആണ് എങ്കിൽ പോലും ചുമ എന്ന് പറയുന്നത് പല അസുഖങ്ങളുടെ ഒരു ലക്ഷണമാണ്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ് ഇതിൻ്റെ അടിസ്ഥാനം, എന്തുകൊണ്ടാണ് ഈ ആൾ ചുമയ്ക്കുന്നത്, എന്നിട്ട് അതിൻ്റെ അടിസ്ഥാനം കണ്ടുപിടിച്ച് ചികിത്സിക്കുക എന്നുള്ളതാണ്. ഓക്കെ ഡോക്ടർ, ഇപ്പം ഈ ചുമ പലപ്പോഴും പലരും പറഞ്ഞു കേട്ടുള്ള ഒരു കാര്യമാണ് വിട്ടുമാറാത്ത ചുമ. ഈ ഒരു ചുമ വരുമ്പോൾ ഇത് വിട്ടുമാറാത്ത ചുമയാണെന്ന് നമ്മൾ കരുതണമെങ്കിൽ എത്ര നാൾ കണ്ടിന്യൂസ് ആയിട്ട് അത് നിൽക്കണം? നമ്മൾ സാധാരണയായിട്ട് കാണുവരുന്ന പല ചുമകളും, പ്രത്യേകിച്ച് വൈറൽ ഫീവറൊക്കെ കഴിഞ്ഞ് ചിലർക്ക് ചുമ വരാറുണ്ട്. അതൊക്കെ സാധാരണയായി ഒരു 4 അല്ലെങ്കിൽ 6 ആഴ്ചയ്ക്കുള്ളിൽ മാറേണ്ടതാണ്. അല്ലെങ്കിൽ ഒരു കോഴ്സ് ആൻറ്റിബയോട്ടിക് കൊടുക്കാൻ ഇൻഫെക്ഷൻ മാറേണ്ടതാണ്. അങ്ങനെ പലപ്പോഴും അസുഖം അങ്ങനെ മാറിയില്ല അല്ലെങ്കിൽ 8 ആഴ്ചയിൽ കൂടുതൽ ചുമ നിൽക്കുന്നു എന്നുണ്ടെങ്കിലാണ് അത് ക്രോണിക് കോഫ് അല്ലെങ്കിൽ ഇതുപോലെ വിട്ടുമാറാത്ത ചുമ എന്ന് നാം പറയുന്നത്. ഡോക്ടർ, ഇപ്പം വിട്ടുമാറാത്ത ചുമ വന്നു, അപ്പം ആദ്യമായിട്ട് ഇത് കണ്ടുപിടിക്കാൻ, ഇപ്പം ചില ഡോക്ടർ നേരത്തെ പറഞ്ഞല്ലോ ചില അസുഖങ്ങളുടെ ലക്ഷണങ്ങളായേക്കാം, ഇപ്പം കണ്ടുപിടിക്കാൻ വേണ്ടി ഏതെല്ലാം തരത്തിലുള്ള ടെസ്റ്റുകളാണ് നടത്തേണ്ടത്? അടിസ്ഥാനപരമായി നാം ചെയ്യേണ്ടത് ഒരു നെഞ്ചിൻ്റെ എക്സ്റേ ആണ്. പലപ്പോഴും നമുക്ക് ഡയഗ്നോസിസ് ആ എക്സ്റേയിൽ നിന്നും കിട്ടാൻ സാധ്യതയുണ്ട്. എക്സ്റേ നോർമലാണ് എന്നുണ്ടെങ്കിൽ മറ്റു പല ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്യേണ്ടി വരും. പക്ഷേ എക്സ്റേയിൽ നിന്ന് തന്നെ നമുക്ക് സാധാരണ ടി ബി എന്ന് പറയുമ്പോൾ എക്സ്റേയുടെ ഏറ്റവും മുകളിലത്തെ ഭാഗത്ത് അല്ലെങ്കിൽ നെഞ്ചിൻ്റെ ഏറ്റവും മുകളിലത്തെ ഭാഗത്തുള്ള കഫക്കെട്ട് സാധാരണ ടി ബിയിൽ കാണാറുണ്ട്. ക്യാൻസർ, അങ്ങനെയുള്ള അസുഖങ്ങൾ, ഇൻഡസ്ട്രിഷ്യൽ ലങ് ഡിസീസ്, ഇവയെല്ലാം പലപ്പോഴും ചുമയായിട്ടാണ് കാണുന്നത്. ചുമ എന്നുള്ള ലക്ഷണമായിരിക്കാം. പലപ്പോഴും എക്സ്റേയിൽ തന്നെ ഡയഗ്നോസിസ് എടുക്കുകയും ചിലപ്പോൾ ഒരുപക്ഷെ CT സ്കാൻ ചെയ്യുമ്പോൾ അത് രോഗനിർണയത്തിൽ ഒരു കൺഫർമേറ്ററി ടെസ്റ്റായിട്ട് വരാം. പക്ഷേ എക്സ്റേ നോർമൽ ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റു പല അസുഖങ്ങളെ പറ്റി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അലർജിയുമായിട്ട് ബന്ധപ്പെട്ട ചുമ അല്ലെങ്കിൽ അപ്പർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ്, അലർജിക് റൈനൈറ്റിസ്, അങ്ങനെ ഗ്യാസ്ട്രോഇസോഫേജിയൽ റിഫ്ലക്സ് എന്ന് പറയുന്ന ഒരു അസുഖം, എന്നിങ്ങനെയുള്ള പല അസുഖങ്ങളും നമ്മുടെ മനസ്സിൽ വരാറുണ്ട് അങ്ങനെയുള്ള ഡയഗ്നോസിസ്. ഡോക്ടർ, നമ്മുടെ ഒരു കോളർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഹലോ ഡോക്ടർ ലൈവ് ആണ്, സംസാരിച്ചോളൂ ഡോക്ടറോട്. ഡോക്ടറെ പറഞ്ഞോളൂ. ഇപ്പം എനിക്ക് 23 വയസ്സുണ്ട്. കൊച്ചുനാൾ പോലെ ഈ കൊക്കി ചുമയ്ക്കുമല്ലോ, വലുതായിട്ടല്ല ചെറുതായിട്ടുള്ള ചുമയുണ്ടല്ലോ, അങ്ങനെ ചുമക്കുന്നുണ്ട്. പക്ഷെ പനി വരുമ്പോഴൊക്കെ പോയി പരിശോധിച്ചാലും ചെസ്റ്റ് ഇൻഫെക്ഷനോ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. അധികം തണുത്ത ആഹാരം കഴിക്കുന്ന കൂട്ടത്തിലല്ല. എന്നാലും പിന്നെ രാത്രിയിലായാലും തണുപ്പ് സമയത്തായാലും ചൂട് സമയത്തായാലും ചെറുതായിട്ടുള്ള ചുമ എപ്പോഴും ഉണ്ട്. ശരി, അതെന്തുകൊണ്ടാ? ഇൻഫെക്ഷന്റെയോ എന്തെങ്കിലും ആണോ? ഇൻഫെക്ഷൻ ആകാനുള്ള സാധ്യത കുറവാണ്. ഇത്രയും വർഷം നീണ്ടു നിൽക്കുന്ന ചുമയാണെങ്കിൽ അത് ഇൻഫെക്ഷനേക്കാൾ കൂടുതൽ ഇതുപോലെ അലർജിയുമായിട്ട് ബന്ധപ്പെട്ട ചുമയായിരിക്കാനാണ് സാധ്യത. അപ്പോൾ ഒരു എക്സ്റേയും ശ്വാസതടസ്സത്തിൻ്റെ ടെസ്റ്റും ചെയ്യുമ്പോൾ ഒരുവിധം നമുക്ക് ഡയഗ്നോസിസ് കിട്ടാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ആസ്മ എന്നുള്ള അസുഖം, കോഫ് വേരിയൻ്റ് ആസ്മ എന്ന് പറയുന്ന ഒരു പ്രത്യേക എൻറ്റിറ്റി ഉണ്ട്. അപ്പോൾ പലപ്പോഴും
ഈ ചുമ മാത്രമായിട്ടായിരിക്കും. വലിവ് കാണില്ല, ശ്വാസമുട്ട് കാണില്ല, അങ്ങനെയുള്ള ലക്ഷണങ്ങളൊന്നുമില്ലാതെ വെറും ചുമയായിട്ട് ചിലർക്ക് നിൽക്കാറുണ്ട്. ഇത്രയും വർഷങ്ങളായിട്ട് നിൽക്കുന്ന ഒരു ചുമ നമ്മൾ കണക്കാക്കുമ്പോൾ ആസ്മ എന്നുള്ള ഒരു അസുഖത്തിൻ്റെ ലക്ഷണങ്ങളായിരിക്കാം. ആസ്മയായിട്ട് ചികിത്സിച്ചാൽ തന്നെ അത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ കഴിയും. മറ്റൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ, എന്റെ അച്ഛന്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ചോദിച്ചോളൂ. പുള്ളിക്കാണെങ്കിൽ 3 വർഷമായിട്ട് ഇങ്ങനെ ചുമ വരും, എന്നിട്ട് ഉടനെ തന്നെ ശ്വാസം മുട്ടലുണ്ടാവാറുണ്ട്. അപ്പം HRCT ചെയ്തപ്പം ബൈലാറ്റർ എപ്പിക്കൽ പ്ലൂറൽ തിക്നിങ് ആണെന്നാ പറഞ്ഞത്. അപ്പം അത് മാറാൻ വഴിയുണ്ട്. ടാബ്ലറ്റ് ഒക്കെ ഇഷ്ടംപോലെ കഴിച്ചു, എന്നിട്ടൊന്നും ഒരു കുറവുമില്ല. ശരി. അപ്പൊ അദ്ദേഹം ഒരു പുക വലിച്ചിരുന്ന ആളായിരുന്നോ? ഇല്ല, ഒന്നുമില്ല. പുകവലി ഇല്ല, ആൽക്കഹോളിസം ഇല്ല, ഒന്നുമില്ല. അപ്പൈക്കൽ പ്ലൂറൽ തിക്കനിങ്ങിന് പണ്ട് TBയുടെ ചികിത്സ വല്ലതും ഉണ്ടായിരുന്നോ? ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം 3 വർഷമായിട്ട് ഇങ്ങനെ വരുന്നു, ഒന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ടാബ്ലറ്റ് മാത്രം കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നു ശ്വാസം മുട്ടലിന്റെ, എന്നിട്ടും കുറവുന്നില്ല. ശ്വാസകോശത്തിന്റെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ലങ് ഫങ്ഷൻ എല്ലാ ടെസ്റ്റുകളും ചെയ്തായിരുന്നു. പൾമണറി ഫങ്ഷൻ ടെസ്റ്റ് എന്നുള്ള ടെസ്റ്റ്? പൾമണറി ഫങ്ഷൻ ടെസ്റ്റ് ചെയ്തില്ല. മിക്കവാറും അത് ചെയ്താൽ ഒരു പക്ഷേ നമുക്ക് ചിലപ്പോൾ ക്രോണിക് ബ്രോങ്കൈറ്റിസ് ആയിരിക്കാം, കോഫ് വേരിയന്റ് ആസ്മ ആയിരിക്കാം. ഇതെല്ലാം ഇതുപോലെയാണ്. XCTയിൽ വലിയ കുഴപ്പമില്ല. പക്ഷേ ശ്വാസകോശ സംബന്ധമായ അല്ലെങ്കിൽ ശ്വാസതടസ്സത്തിൻ്റെ ടെസ്റ്റ് ആയ സ്പൈറോമെട്രി അല്ലെങ്കിൽ പൾമണറി ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും. അപ്പോൾ ഒരുപക്ഷെ ആസ്മയാണ്. പ്രത്യേകിച്ച് ശ്വാസം മുട്ട് എന്നുള്ള ആ ഒരു ലക്ഷണം ഉള്ളപ്പോൾ ആ ഒരു അസുഖത്തെ പറ്റി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ, ഡോക്ടർ ലൈവ് ആണ്, സംസാരിച്ചോളൂ. ഹലോ, ഞാൻ ചാലക്കുടിന്നാ വിളിക്കുന്നേ. പറയൂ. എന്റെ മോക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചുമ വരാറുണ്ട്. അപ്പം ചെറുതായിട്ട് കഫക്കെട്ടുണ്ടെങ്കിൽ ഈ ചുമ എപ്പോഴും ഉണ്ടാവുമോ? ഈ കഫക്കെട്ട് എന്ന് ഉദ്ദേശിക്കുമ്പോൾ നമ്മളൊരു സാധാരണക്കാരൻ പറയുന്നത് ഈ കഫക്കെട്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? പ്രത്യേകിച്ച് ചുമച്ച് കഫം മഞ്ഞയായിട്ട് പുറത്തേക്ക് വരുന്നതാണോ, അതോ നെഞ്ചിൽ കഫം പോലെയുള്ള ഒരു അവസ്ഥ, അല്ലെങ്കിൽ കുറുകുന്ന പോലത്തെ ശബ്ദം ഉണ്ടാകും. അപ്പോൾ അത് സാധാരണ ഇങ്ങനെ കുറുകുന്ന പോലത്തെ ശബ്ദവും അതോടൊപ്പം കുട്ടി പെട്ടെന്ന് അസുഖം മാറുകയൊക്കെ ചെയ്യുന്നുണ്ടോ? ഇടയ്ക്ക് ചിലപ്പം കുറയും, പിന്നെയും കൂടും, പിന്നെയും കുറയും, തണുത്ത വെള്ളമൊക്കെ കഴിക്കുമ്പോൾ അങ്ങനെയൊക്കെ ലക്ഷണങ്ങളുണ്ടോ? പിന്നെ അലർജി മെഡിസിൻ കഴിച്ചപ്പം കുറച്ച് കുറഞ്ഞായിരുന്നു, പിന്നെ അത് കഴിച്ചിട്ട് ഡോക്ടർ അടുത്ത കോളാണ്, ആ കോള് കട്ടായി പോയിട്ടുണ്ട്. ഹലോ, ഇതിന്റെ ആൻസർ പറഞ്ഞേ. ഗുഡ് ആഫ്റ്റർനൂൺ ഡോക്ടർ. ഞാൻ ട്രിവാൻഡ്രത്തു നിന്ന് മിസസ് ജോർജ് ആണ് സംസാരിക്കുന്നത്. ഡോക്ടർ, എനിക്ക് 4 മാസമായി കണ്ടിന്യൂസ് ചുമയാണ്, ട്രൈ കഫ. ഞാൻ 2 കോഴ്സ് ആന്റിബയോട്ടിക് എടുത്തു. ENT ഡോക്ടറെ കണ്ടു. ഡോക്ടർ ചിലപ്പോൾ സൈനസൈറ്റീസ് ആണെന്നും പറഞ്ഞുകൊണ്ട് CT സ്കാൻ ചെയ്തു. പക്ഷെ സൈനസ് എല്ലാം നോർമലാണ്. പിന്നെ ആദ്യം ഞാൻ ഈ ചുമ വന്നപ്പോൾ ജൂണിൽ ചുമ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ ഒരു ആന്റി അലർജിക്ക് എടുത്തു 7 days. അന്നേരം എനിക്ക് ചുമ ഇച്ചിരി കുറവുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 1 മാസം കഴിഞ്ഞ് പിന്നെയും ചുമ വന്നു. ഞാൻ സെയിം ആന്റി അലർജിക്ക് എടുത്തു, പക്ഷെ ഒരു ഇഫക്റ്റും ഇല്ല. ഇതിനിടയ്ക്ക് ഞാൻ ഡോക്ടറെ കണ്ട് 2 കോഴ്സ് ആന്റിബയോട്ടിക്കും കഴിച്ചു. ഇപ്പോഴും എനിക്ക് ആ ട്രൈ കോഫ് തന്നെയാണ്. എന്തോ ഒന്ന് തൊണ്ടയ്ക്ക് കുത്തുന്നോണക്ക് വന്നേച്ചങ്ങ് ചുമയാ കണ്ടിന്യൂസ്. രാത്രിയിലും പകലും എല്ലാ സമയത്തും ചുമയാ. കഴിഞ്ഞ വർഷം ഈ സമയത്ത് എങ്ങനെ ബുദ്ധിമുട്ടുണ്ടായോ? ഇല്ലില്ല, ഇതെനിക്ക് ആദ്യമായിട്ടാണ് ഉണ്ടായത്. നെഞ്ചരിച്ചിലോ പുളിച്ചത് കെട്ടലോ അങ്ങനെയുള്ള ലക്ഷണങ്ങൾ? അത് പണ്ട് എനിക്കൊരു 15-20 years ബാക്കിൽ അങ്ങനെ വന്നിട്ടുണ്ട്. രാത്രിയാണോ പകലാണോ കൂടുതൽ ബുദ്ധിമുട്ട്? ഇപ്പൊ എനിക്ക് രാത്രിയിലും ഉണ്ട്, പകലും ഉണ്ട്. ഓക്കെ. കുറുകലോ വലിവോ ശ്വാസമുട്ടോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയല്ല. ENTയിലും നന്നായിട്ട് അവർ ചെക്കപ്പ് ചെയ്ത് കാണുമല്ലോ? ENT ഡോക്ടർ നല്ലവണ്ണം ചെക്കപ്പ് ചെയ്തു. പിന്നെ ഏതോ ടങ് ഡിപ്രസ് ഏതാണ്ടിട്ട് നോക്കി. അന്നേരം പറഞ്ഞു തൊണ്ടയ്ക്ക് ഏതോ ചെറിയ കുരു പോണക്കൊണ്ട് എന്നും പറഞ്ഞുണ്ടാവും ഒരു ആന്റി അലർജിക്ക്. അത് സെഫക്ലോറിന്റെ ഒരു വകഭേദമാ തന്നത്. ശരി. എന്തുകൊണ്ടായിരിക്കും ഡോക്ടർ? അമോക്സില് ഞാൻ നേരത്തെ കഴിച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു സെഫക്ലോറിന്റെ കോഴ്സ് കഴിഞ്ഞ് പിന്നെ സെഫക്ലോറും ക്ലോവിൽ ഏതാണ്ടും കൂടെ ചേർന്ന ഒരു മെഡിസിൻ ENT ഡോക്ടർ. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്നൊന്ന് പറഞ്ഞു കൊടുത്തു.
ഒരുപക്ഷെ നമുക്ക് ആദ്യമായിട്ടൊരു എക്സ്റേ എടുക്കേണ്ടതാണ്. എക്സ്റേക്കുള്ളിൽ തന്നെ നമുക്ക് രോഗനിദാനം തെളിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, എക്സ്റേയിൽ ഡയഗ്നോസിസ് വ്യക്തമാണ് എന്നുണ്ടെങ്കിൽ മറ്റു ടെസ്റ്റിൻ്റെ ഒന്നും ആവശ്യം വരില്ല മിക്കവാറും. പക്ഷേ ശ്വാസ തടസ്സത്തിൻ്റെ ടെസ്റ്റായ സ്പൈറോമെട്രി ചെയ്ത് നോക്കുമ്പോൾ ഒരുപക്ഷെ കോഫ് വേരിയൻ്റ് ആസ്മ ആയിരിക്കാം, അല്ലെങ്കിൽ അലർജിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അസുഖം. അപ്പോൾ അലർജിയുടെ ചില മെഡിസിൻസോ അല്ലെങ്കിൽ ആസ്മയുടെ ചില മെഡിസിൻസോ എടുക്കുമ്പോൾ ഇത് വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. ഡോക്ടർ, നമ്മുടെ നേരത്തെ കോളർ ചോദിച്ചത് ആ കുട്ടിയുടെ ഒരു അസുഖത്തിന്റെ കാര്യമാണ്, കുറുകല്. ഡോക്ടർക്ക് ക്വസ്റ്റ്യൻ മനസ്സിലായിരുന്നല്ലോ, അതിന്റെ ആൻസർ ഒന്ന് പറഞ്ഞോളൂ ഡോക്ടർ. കുറുകല് സാധാരണ ഇത്രയും നാൾ നീണ്ടു നിൽക്കുന്ന ഒരു ചുമയോടൊപ്പം കുറുകലുണ്ട് എന്നുണ്ടെങ്കിൽ അത് മറ്റൊന്നുമല്ല, കോഫ് വേരിയൻ്റ് ആസ്മ എന്നുള്ള അസുഖമാണ്. പക്ഷേ അടിസ്ഥാനപരമായി ആ എക്സ്റേ നോക്കിയാൽ നമുക്ക് എക്സ്റേ നോർമലാണ് എന്നുണ്ടെങ്കിൽ വളരെ സുരക്ഷിതമായി ആസ്മയുടെ മരുന്നുകൾ അങ്ങ് തുടങ്ങാം എന്നാണ് എനിക്ക് തോന്നുന്നത്. കൊച്ചുകുട്ടികൾക്ക് ഇത്തരം ആസ്മ വരുന്നതിന് എന്തായിരിക്കും കാരണം? എന്തായിരിക്കും കാരണങ്ങൾ? പല രീതിയിലാണ്. പ്രത്യേകിച്ച് ജനറ്റിക് ടെൻഡൻസി വളരെ കോമൺ ആണ്. അതായത് ചില പാരമ്പര്യങ്ങൾ കാണാൻ സാധ്യതയുണ്ട്. നമുക്ക് ചുറ്റും കാണുന്ന പൊല്യൂഷൻ, വീട്ടിനുള്ളിൽ കാണുന്ന ചിലതരം ഡസ്റ്റ് പാർട്ടിക്കിൾ, പ്രത്യേകിച്ച് ഈ കമ്പിളി പുതപ്പ് ഉപയോഗിക്കുന്നതിൽ ഒത്തിരി വരാറുണ്ട്. അത് വാഷ് ചെയ്യാത്ത കാരണം അതിനുള്ളിൽ ചെറിയൊരു ജീവിയുണ്ട്, ഡസ്റ്റ് മൈറ്റ് എന്നുള്ള ഒരു ജീവിയുണ്ട്. അതിൻ്റെ അലർജി 70% അലർജി ഉള്ളവരിൽ ഡസ്റ്റ് മൈറ്റിൻ്റെ അലർജിയാണ് കണ്ടുവരുന്നത്. അപ്പോൾ ആ കമ്പിളി പുതപ്പിലായിരിക്കും ഈ ഡസ്റ്റ് മൈറ്റ്, ലക്ഷക്കണക്കിന് ഡസ്റ്റ് മൈറ്റ്സ് ജീവിക്കുന്ന ഒരു സ്ഥലമാണ് ഈ. അപ്പോൾ ഇത്തരം പ്രശ്നമുള്ളവർ അത് ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഒഴിവാക്കുമ്പോൾ തന്നെ പലർക്കും അസുഖം മാറുന്നതായിട്ട് കാണാറുണ്ട്.